സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. കഴിഞ്ഞ ദിവസം ആലപ്പുഴ പട്ടണത്തിൽ കൂട്ടിമുട്ടിയാൽ തീപാർന്ന രണ്ട് വർഗീയ സംഘടനകൾ ശക്തി പ്രകടനം നടത്തുകയായിരുന്നു. ഒരു നാടിനെ മുഴുവൻ ബന്ദിയാക്കിക്കൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ഒരു മുതിർന്ന ആളിന്റെ തോളിലിരുന്നുകൊണ്ട് ഒരു കുട്ടി ചൊല്ലിക്കൊടുക്കുന്ന കൊലവിളി മുദ്രാവാക്യങ്ങൾ. അരിയും മലരും മേടിച്ചു വെച്ചോ, നിന്റെയൊക്കെ കാലന്മാർ ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മൃതസംസ്കാര കർമ്മങ്ങളെ സൂചിപ്പിക്കുന്ന വാക്കുകളാണവ. പക്ഷെ ഒരു കാര്യം കൂടി മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്, കുന്തിരുക്കം കൂടി മേടിച്ചു വെച്ചുകൊള്ളാൻ. അതിപ്പോൾ എന്തിനാണാവോ? ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചായിരിക്കണം. ഒരു വിദ്വാനിട്ട പ്രതിഷേധ പോസ്റ്റ് പോലെ, നമ്മുടെ കടകളിൽ ഇനി റവയും ഗോതമ്പൊന്നുമില്ല, അരിയും മലരും കുന്തിരുക്കവുമേ ഉള്ളൂ എന്ന് ലളിതമായി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് ഉചിതം. KCBC മുൻ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിരുന്ന ഒരു ബഹുമാനപ്പെട്ട വൈദികൻ ഈ സംഭവത്തെ വിശകലനം ചെയ്ത് ഫേസ്ബുക്ക് കുറിപ്പിൽ നിരീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. കവി വൈലോപ്പിള്ളിയുടെ വരികളെ ഓർമ്മിച്ചുകൊണ്ട്, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ കഴിയാത്ത കിടാങ്ങളെ, ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ഒരു കുട്ടിയുടെ വായിൽ നിന്ന് വന്ന ഈ വെറുപ്പിന്റെ ആന്തോളനങ്ങൾ നാളെ എന്തായിത്തീരുമെന്ന് പ്രവചിക്കാനാകില്ല. പ്രത്യേകിച്ച് അടിത്തറകളും അടിവേരുകളും മാന്തി ചരിത്രം ചികഞ്ഞെടുത്ത് തിരുത്തി കുറിക്കാൻ ശ്രമിക്കുന്നവർ മറുഭാഗത്ത് വളർന്നു വരുന്നത് ശ്രദ്ധിക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു രാജ്യമീമാംസകൻ പറയുകയായിരുന്നു, ധനം എന്നൊരു നിർണായക ശക്തി അനുവദിക്കുന്നിടത്തോളമേ വർഗീയത വളരൂവെന്ന്. വർഗീയത സാമ്പത്തിക വ്യവസ്ഥയുടെ ചട്ടുകമാണെന്ന് നമുക്കറിയാത്തതല്ലോ. എന്തുതന്നെയായാലും വർഗീയത ഉയർത്തുന്ന ഭീഷണി ചെറുതല്ല. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭീഷണി എന്നത് ജീവഹാനിയുടെ പ്രശ്നവുമല്ല. ശരീരത്തെ കൊല്ലാൻ കഴിയുന്നവരെ നാം പേടിക്കേണ്ടതില്ലല്ലോ. Matthew 10:28. പക്ഷേ ആത്മാവിൽ അറിഞ്ഞും അറിയാതെയും വെറുപ്പ് നിറയുന്നത് നാം നല്ലവണ്ണം സൂക്ഷിക്കണം. അത് മാരകമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തീവ്രവാദ നിലപാടുകളുള്ളവർ എല്ലാ മതത്തിലും ന്യൂനപക്ഷമാണെന്നറിയുമ്പോൾ തന്നെ നാം ആ മതങ്ങളെയും ആ സമുദായങ്ങളെയും മൊത്തത്തിൽ പ്രതിപക്ഷ മനോഭാവത്തോടെ, അധികരിച്ചു വരുന്ന വെറുപ്പോടെ കാണാൻ പഠിക്കുകയാണ്. ഇന്ന് അപ്പോസ്തല പ്രവർത്തനം 16:22-34 നമ്മുടെ ഈ മനോഭാവത്തെ തിരുത്തി കുറിക്കുകയാണ്. ഈ സംഭവങ്ങൾ വായിക്കുമ്പോൾ സമകാലിക രാഷ്ട്രീയ മതപരിതസ്ഥിതികളുമായി സാമ്യം തോന്നിയാൽ അത് തികച്ചും യാദൃച്ഛികവുമല്ല. ഒരു അശുദ്ധാത്മാവിനെ കൊണ്ട് ഭാവി പറഞ്ഞിരുന്ന ഒരു പെൺകുട്ടിയെ പൗലോസ് രോഗമുക്തയാക്കി. അവളെക്കൊണ്ട് യജമാനന്മാർക്കുണ്ടായിരുന്ന ലാഭം അതോടെ ഇല്ലാതായി. അവർ ആൾക്കൂട്ടത്തെ ഇളക്കിവിട്ടുകൊണ്ട് പൗലോസിനെയും സീലാസിനെയും തല്ലി തടവറയിലാക്കി ഉൾത്തടങ്കിൽ കാലുകളിൽ ആമം വെച്ച് കിടത്തിയിരിക്കുകയാണ്. പൗലോസും സീലാസും റോമൻ പൗരന്മാരാണ്. ഫിലിപ്പിയ റോമൻ പ്രദേശവും. അതിനാൽ റോമൻ പൗരരെ തല്ലാനോ വിചാരണ കൂടാതെ തടവിലാക്കാനോ പാടുള്ളതല്ല. പക്ഷേ ജനക്കൂട്ടത്തിന്റെ കൊലവിളിക്ക് മുൻപിൽ നിയമപാലകരും ന്യായാധിപരും സൗകര്യപൂർവ്വം മുട്ടുമടക്കുകയാണ്. അവർ ശ്രീഹന്മാർക്കെതിരെ 3 ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. 1, അവർ യഹൂദരാണ് എന്നത്. യഹൂദർ മറ്റൊരു ജനവിഭാഗത്തെയും മാനിക്കാതിരുന്ന ഒരു ഗണമാണത്രേ. അവർ മാനവരാശിയോട് തന്നെ പ്രതിപക്ഷ മനോഭാവം പുലർത്തിയിരുന്നവരാണ് എന്ന് അക്കാലത്തുള്ളവർ ചിന്തിച്ചിരുന്നു. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ യഹൂദ മനോഭാവത്തിന്റെ ഈ നിഴലാട്ടങ്ങൾ ശ്രദ്ധിച്ചിരുന്നതുമാണ്. 2, അവർ ക്രമസമാധാന നില താറുമാറാക്കുന്നുവെന്ന്. സമാധാനത്തിന് ഏൽക്കുന്ന ചെറിയ ഭ്രംശം പോലും റോമാക്കാർ അനുവദിച്ചിരുന്നില്ല. 3, അവർ റോമൻ ആചാരങ്ങൾക്കെതിരെ പഠിപ്പിച്ചുവെന്ന്. റോമൻ മതഭക്തി പിയേതാസ് എന്നാൽ രാജ്യഭക്തിയുടെ ഒരു അനുബന്ധം മാത്രമായിരുന്നു. റോമിൽ കൊടികുത്തിയ അരജരെയും ആചാരങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിച്ചാൽ അത് രാജ്യദ്രോഹ കുറ്റമായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ സർവ്വ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടും ആത്മാഭിമാനം ഹനിക്കപ്പെട്ടിട്ടും മർദ്ദിക്കപ്പെട്ട് ഇരുട്ടറയിലെറിയപ്പെട്ടിട്ടും ശിഷ്യർ അവിടെ കിടന്നുകൊണ്ട് വെറുപ്പിൽ വിറകൊള്ളുകയല്ല ചെയ്തത്. അവർ ദൈവകാരുണ്യത്തെ പാടിസ്തുതിക്കുകയായിരുന്നു. അഴികൾക്കുള്ളിൽ കിടന്നുകൊണ്ട് ഹൃദയമൊഴുക്കി പാടാൻ മഹാരഥന്മാർക്ക് മാത്രമേ സാധിക്കൂ. ഭരണകൂടത്തിന്റെ ഭീകരതയിൽ പോലും തടവിലാക്കപ്പെട്ട വിജയഗീതങ്ങൾ പാടി നമ്മുടെ ഹൃദയത്തിൽ ചേക്കേറിയ എത്രയോ മഹാമാനുഷികളുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 5:12 എന്നീ അധ്യായങ്ങളിൽ സംഭവിക്കുന്ന ഒരു അത്ഭുതം ഇവിടെയും സംഭവിക്കുകയാണ്. ഭൂമി കുലുങ്ങുന്നു. അത് ദൈവാവിഷ്കാരത്തിന്റെ അടയാളമാണ്. തിയോഫനി, ദൈവിക ശക്തി. ചങ്ങലകൾ അടരുന്നു, വാതായനങ്ങൾ തുറക്കപ്പെടുന്നു. പക്ഷെ എന്നിട്ടും ശിഷ്യർ ഓടി രക്ഷപ്പെടുന്നില്ല. മാത്രമല്ല, ആ ജയിലറെ ആത്മഹത്യയിൽ നിന്ന് അവർ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒട്ടും കണ്ണിൽ ചോരയില്ലാത്ത പീഡകരായിരുന്നു അക്കാലത്തെ ജയിലർമാർ. ഒരു തടവുകാരൻ രക്ഷപ്പെട്ടാലും ഒരുപക്ഷെ അവർ മരണശിക്ഷയ്ക്ക് അർഹരാകും.
തടവുകാരോട് കാരുണ്യം കാണിച്ചാലും അവർക്ക് കഠിന ശിക്ഷ ഏൽക്കേണ്ടി വരും. അതിനാൽ മനഃപൂർവ്വം തന്നെ അവർ ക്രൂരരായി തീർന്നുവെന്ന് വേണം കരുതാൻ. ഇന്നിത ഈ ജയിലർ രക്ഷപ്രാപിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ശിഷ്യരുടെ സ്നേഹം അവന്റെ മനസ്സലിയിക്കുന്നു. പൗലോസ് അവനെയും അവന്റെ കുടുംബത്തെയും ജ്ഞാനസ്നാനപ്പെടുത്തുന്നു. അവൻ ഉടൻ തന്നെ അവർക്ക് ആതിഥ്യമരുളുകയും ചെയ്യുന്നു. തന്റെ വസ്തുവകകൾ അവർക്കായി പങ്കുവച്ചുകൊണ്ട് ഇന്നലെ ലിഡിയായും ഇത് ചെയ്തിരുന്നു. ക്രിസ്തുവിനും അവന്റെ ജനത്തിനും ചെയ്യുന്ന സ്നേഹത്തിന്റെ പ്രവൃത്തികളാണിവ, ഐക്യദാർഢ്യം. ക്രിസ്തുവിനോട് ഒന്നായിത്തീരുന്നവനാണ് വിശ്വാസി. ഇന്ന് സങ്കീർത്തനം 138 യഥാർത്ഥ പ്രാർത്ഥന നെഞ്ചുരുക്കത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്ന് പഠിപ്പിക്കുമ്പോൾ ഈ സത്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയുടെ വാക്കുകൾക്ക് ടെക്സ്റ്റ്, ഒരു പരിസ്ഥിതി, കോണ്ടെക്സ്റ്റ് ഉണ്ട്. അതല്ലെങ്കിൽ ഒരു ജൽപ്പനമായി മാറുന്നത്. ക്രിസ്തുവാണ് നമ്മുടെ പ്രാർത്ഥനയുടെ പരിസ്ഥിതി. ക്രിസ്തു പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാത്ത ഒരു പ്രാർത്ഥനയും ക്രിസ്തീയമല്ല. ക്രിസ്തു പ്രാർത്ഥിച്ചതാകട്ടെ പിതാവിൻ്റെ മഹത്വം മുൻനിർത്തി മാത്രമാണ്. ഇന്ന് സങ്കീർത്തകൻ വാഞ്ചിയോട് തേടുന്ന ദേവാലയം, ദൈവമനുഷ്യ സംഗമസ്ഥലി, അത് ക്രിസ്തുനാഥൻ തന്നെയാണ്. നാം വെളിപാട് 21 ഇന്നലെ കണ്ടതുപോലെ. അതുകൊണ്ട് തന്നെയാണ് നാഥനെ സ്തുതിക്കുക എന്നതിന് നാഥനുമായി ഒരേ മനസ്സുണ്ടാകുക എന്ന അർത്ഥത്തിൽ വാക്ക് ദ്യോതിപ്പിക്കുന്നത്. എക്സോമോ ലോഗേയോ, വചനത്തോട് പൊരുത്തപ്പെടുക എന്നാണ് അക്ഷരാർത്ഥം. ഇതേ ക്രിസ്തുവിൻ്റെ നാമവും ശക്തിയും നമ്മുടെ ജീവിതത്തിനും വിശ്വാസത്തിനും പ്രഘോഷണത്തിനും ആധാരമായി മാറുന്നു. ഇന്നലെ നാഥൻ നമ്മുടെ അനിവാര്യമായ പീഡാസഹനങ്ങളെ ഓർമ്മിപ്പിച്ചെങ്കിൽ ഇന്നിത ആ പീഡാസഹനങ്ങളിൽ നമുക്ക് ലഭ്യമായ പരിശുദ്ധാത്മാവിൻ്റെ നിറഞ്ഞ സഹായങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ആശ്വാസകനാണ്, നമ്മുടെ പക്ഷം പിടിക്കുന്ന അഭിഭാഷകനുമാണ്, പാരക്ലീറ്റ്. പക്ഷേ അവനൊരു വാദിഭാഗം വക്കീൽ കൂടിയാണ്, പ്രോസിക്യൂട്ടർ. അവൻ ദൈവത്തിൻ്റെ സാക്ഷിയാണ്. അതിനാൽ തിന്മ, ന്യായം, വിധി എന്നിവയെക്കുറിച്ച് അവൻ നമുക്ക് പറഞ്ഞു തരും. തിന്മ ദൈവത്തിനെതിരാണ്, ന്യായം ദൈവത്തോടൊപ്പമാണ് നാം തേടേണ്ടത്. വിധി എന്നത് ദൈവത്തിൽ നിന്നാണ് വരേണ്ടതും. ഈ സത്യങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് പഠിപ്പിച്ചു തരും. ഇത് ക്രിസ്തുവിൻ്റെ ജീവിത മാതൃകയുടെ സംഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പത്രോസ്ലിഹ മനസ്സുലഞ്ഞ് ചോദിക്കുന്നത് പോലെ നാം ചോദിക്കേണ്ട, കർത്താവേ അങ്ങ് ഞങ്ങളെ വിട്ടു പോകുകയാണോ എന്ന്. പോകുന്നുവെന്നല്ല, അവൻ എങ്ങോട്ട് പോകുന്നുവെന്നതാണ് നാം അറിയേണ്ടത്. നമുക്കും ആ വഴി പിൻചെല്ലാനുള്ളതാണ്. നാഥൻ പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. യോഹന്നാൻ 11:50 കയ്യഫാസ് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇവൻ മരിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ് എന്ന്. ശരിയാണ്, ദുഷ്ടരുടെ പ്രവൃത്തികൾ പോലും ക്രമേണ ദൈവിക വിജയത്തിൻ്റെ ഉപകരണങ്ങളായി മാറുകയാണ്.